മീൻസ് നമ്മളെന്താ പഠിച്ചത്? ഡിപ്ലോമ ഏത്? ഓക്കെ, മീൻസ് എവിടുന്നാ പഠിക്കുന്നേ? ട്രിവാൻഡ്രം. ഓക്കെ, എവിടെയാ നമ്മള് പഠിച്ചത്? ഡിപ്ലോമ എവിടെയാ പഠിച്ചത്? കൊല്ലത്ത്. ഓക്കെ, ഗവൺമെന്റിന്റെ ആയിരുന്നോ? ആ, പ്രൈവറ്റ്. അപ്പൊ പക്ഷേ മറ്റേ എത്ര ഡിപ്ലോമ എന്ന് പറയുന്നത് 3 years അല്ലേ? ആ, ഓക്കെ, 3 year ഡിപ്ലോമ പ്രൈവറ്റ്. പിന്നെ എന്ന് പറയുന്നത് അപ്പൊ സർട്ടിഫിക്കറ്റ് ആരെയാ? അരുണാചൽ യൂണിവേഴ്സിറ്റി. ഓക്കെ. പിന്നെ മീൻസ് വേറെ കാര്യം എന്ന് പറയാൻ നേരത്ത് നിങ്ങൾ അത് കഴിഞ്ഞ് വല്ല വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു? അതെവിടെ ചെയ്തു നിങ്ങൾ? ആ, ഓക്കെ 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 ഓക്കെ. അതിൽ എക്സ്പീരിയൻസ് ഉണ്ടോ? ഇല്ല, അതിൽ എക്സ്പീരിയൻസ്. കോഡിംഗ്. ആ ആ ആ ആ. അപ്പൊ ഏത് ഇയർ ആണ് ആക്ച്വലി ഡിപ്ലോമ പാസ് ഔട്ട് ആയത്? 2018. ഈ QA QC NDT എത്ര നാളുണ്ടായിരുന്നു? 1 year ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നിങ്ങള് ജോലി ഒന്നും കിട്ടിയില്ല അല്ലെ? അതായത് മറ്റേ അശോക് ലേലാൻഡാ? ഹോണ്ടയുടെ എഞ്ചിൻ പാർട്സ് മാനുഫാക്ചർ ചെയ്യുന്ന സ്ഥലം. എഞ്ചിൻ പാർട്സ് വന്നു. എഞ്ചിൻ പാർട്സ് എന്ന് പറയാൻ നേരത്ത് അതിങ്ങനെ എഞ്ചിൻ സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റുമോ? എങ്ങനെയാണ് സംഭവം? CNC മെഷീൻ വർക്കാണ്. ഓക്കെ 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 ഓക്കെ. അപ്പൊ CNC നിങ്ങൾ ചെയ്യാൻ ഇതായിരുന്നോ? മീൻസ് കേപ്പബിൾ ആയിരുന്നോ നിങ്ങൾ? CNC അവിടെ ചെന്നിട്ട് നിങ്ങൾക്ക് ട്രെയിനിങ് തന്നോ? എങ്ങനെയാണ്? വർക്കിങ്ങിന്റെ അപ്പൊ നിങ്ങൾ അവസാനം തനിയെ ചെയ്യാൻ പറ്റുമോ? ഈ 4 മാസം നിങ്ങൾക്ക് ഇത് കഴിഞ്ഞിട്ട് എത്ര ദിവസം എടുത്തു? നിങ്ങൾ ഇപ്പൊ തനിയെ, അതായത് നമുക്കൊരു ആ മെഷീൻ അങ്ങോട്ട് തരിക, അത് എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് നിങ്ങൾക്ക് അത് എന്താ പറയാ ഒരു മാസ്റ്ററി വരില്ലേ? എന്നാലേ നിങ്ങളെ ഏൽപ്പിക്കുള്ളല്ലോ. അത് എത്ര ദിവസം എടുത്തു? 1 week ട്രെയിനിങ് തന്നു കഴിഞ്ഞപ്പോ നിങ്ങൾ പിന്നെ ചെയ്യാൻ പറ്റി, നിങ്ങൾ ചെയ്യാൻ തുടങ്ങി. പ്രോഗ്രാമിംഗ് ഞാൻ ചോദിക്കട്ടെ, നിങ്ങള് മീൻസ് വേറെ ഒന്നല്ല, പ്രോഗ്രാമിംഗ് എന്ന് പറയാൻ നേരത്ത് അത്രയ്ക്ക് ടൈം എടുക്കുന്ന ഒരു പരിപാടിയാണോ പ്രോഗ്രാമിംഗ്? അത് ആരാ ചെയ്യുന്നത് ആക്ച്വലി? അത് എന്ത് പ്രോഗ്രാമിംഗ് ആണ് ആക്ച്വലി? സൂപ്പർവൈസർ ആണ് ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ ചെയ്യുന്ന ഓരോ ഓരോരോ CNC മെഷീനാണ് ചെയ്യുന്നത്. അപ്പം ഒരു ദിവസം ഇന്ന മെഷീൻ ആണെങ്കിൽ നെക്സ്റ്റ് ഡേ വേറൊരു മെഷീനായിരിക്കും. അപ്പൊ ഈ ഓരോ പ്രോഡക്റ്റ് ആണ്. അപ്പൊ അതിനുള്ള പ്രോഗ്രാമിംഗ് ടൈം എടുക്കും. ചില ഒരു മെഷീനിലാണെങ്കിൽ ചിലപ്പോ 3 മിനിറ്റ്, ഒരു മെഷീനിലാണെങ്കിൽ ചിലപ്പോ 1 മിനിറ്റ്. അല്ല, വേറൊരു കാര്യം ചോദിക്കട്ടെ, ഈ പ്രോഗ്രാമിംഗ് എന്ന് പറയുന്നിടത്ത് അത് ഏത് ലാംഗ്വേജിലാണ്? അത് മീൻസ് അത് ആരാണ്? അവർ ആക്ച്വലി അവര് മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സ് ആണോ, അല്ലെങ്കിൽ വേറെ ഫീൽഡിൽ നിന്ന് വരുന്നവരാണോ? എങ്ങനെയാണ് സംഭവം ഈ പ്രോഗ്രാമിംഗ് ചെയ്യുന്നത്? നമ്മള് സൂപ്പർ ഫിറ്റ് ആയിട്ട് നിൽക്കുന്നവരാണ്. ഫ്ലോർ മാനേജർ ആയിട്ട് നിൽക്കുന്നവരാണ് തന്നെയാണ്. അപ്പൊ അവരൊക്കെ ക്വാളിഫിക്കേഷൻ നിങ്ങൾ ചോദിച്ചിട്ടുണ്ടോ? അവരൊക്കെ എന്താണ് ക്വാളിഫൈഡ് ആക്ച്വലി? അല്ല, ഞാൻ ചുമ്മാ ചോദിച്ചാണ്, മനസ്സിലായ കാര്യം. അത് കാര്യം വേറെ ഒന്നുമില്ല. നമ്മളിപ്പം പ്രോഗ്രാമിംഗ് എന്ന് പറയാൻ നേരത്ത് പൊതുവെ മറ്റേ സോഫ്റ്റ്വെയർ ആണ് നമ്മളെ മനസ്സിൽ വരുന്നത്, മനസ്സിലായോ? അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അപ്പൊ അത് ഇതുമായിട്ട് ബന്ധം കാണും, പക്ഷെ അത് വേറെ വല്ലതും ഇതായിരിക്കും. ഈ അതായത് സിമ്പിൾ ഇതിന്റെ എന്ന് പറയാൻ നേരത്ത്, സിമ്പിൾ മെഷീനറിയുടെ എന്ന് പറയാൻ നേരത്ത് അങ്ങനെ ഒരു കോംപ്ലിക്കേറ്റഡ് ഇത് കാണൂല, പ്രോഗ്രാമിംഗ് കാണൂല എന്നാണ് എൻ്റെ ഒരു കണക്കൂട്ടല്. അല്ല, നമ്മളിപ്പോ ഞാനും ഫാക്ടറിയിലുണ്ടായിരുന്നു, മറ്റേ ഒരു ഫാക്ടറിയിലുണ്ടായിരുന്നു. അപ്പൊ അവിടെ ഇങ്ങനെ ഈ ഒരു ക്യൂറിംഗ് പ്രസ് എന്നുള്ള സാധനമുണ്ട്, അത് പ്രോഗ്രാം ചെയ്യും. അത് എന്ന് പറയാൻ നേരത്ത് ഒരു എന്താ പറയാ, അവരൊരു പ്രോഗ്രാമർ അല്ല. നമ്മള് മറ്റേ ഈ എന്താ പറയാ ഈ സോഫ്റ്റ്വെയർ പ്രോഗ്രാമർ പോലെ ഒരു പാർട്ടീസ് ഒന്നും അല്ല അവര്. ഇപ്പൊ ചിലപ്പോ നിങ്ങളുടെ മെക്കാനിക്കൽ ആള് തന്നെയായിരിക്കും. ഞാൻ മറ്റേന്ന് പറയുന്നത് ഞാൻ നോക്കുന്നുണ്ട്, ഇലക്ട്രിക്കൽ ആള് വന്നിട്ടാണ് ഒരു ചെറിയ ഒരു മെഷീൻ അതിന്റെ പ്രോഗ്രാം ചെയ്യുന്നത്. ഞാൻ ഇപ്പൊ കറക്റ്റ് ആയിട്ട് ഓർക്കുന്നില്ല.
അപ്പൊ അങ്ങനെ അവിടെ 4 മാസം നിന്നു അല്ലെ? 4 മാസം കഴിഞ്ഞു. ഓക്കെ. അപ്പൊ അങ്ങനെ അത് കഴിഞ്ഞ് കോവിഡ് വന്നിട്ട് നിങ്ങൾ തിരിച്ചു വരേണ്ടി വന്നു. പിന്നെ അങ്ങോട്ട് പോവാൻ പറ്റിയില്ല. ആ ആ ആ ഇപ്പൊ ഇവിടെ ഒരു നിയറസ്റ്റ് ആയിട്ട് ഒരു ഷോപ്പ്. അത് കുഴപ്പമില്ല. കാര്യം നിങ്ങൾ പിന്നെ എങ്ങനെയാണ് ഈ മറ്റേ ബാംഗ്ലൂരിലോട്ട് കിട്ടിയത് നിങ്ങൾക്ക്? അത് കമ്പനി തന്നെ ഒന്ന് റെഡിയാക്കി തന്നതായിരുന്നു. കമ്പനി കമ്പനി തന്നെ ചെയ്ത അവിടെ നിന്ന്. ആരാണ്? കോഴ്സ് ചെയ്ത സെന്ററിലാണ് അവരങ്ങോട്ട് റെഫർ ചെയ്തത്. ഓക്കെ, നിങ്ങളുടെ പ്രൈവറ്റ് സ്ഥാപനത്തിൽ നിന്ന് പ്ലേസ്മെന്റ് തന്നു അല്ലേ? അവര് കുഴപ്പമില്ലല്ലോ അവര് അവിടെ മീൻസ് എല്ലാരെയും പ്ലേസ് ചെയ്ത ഒരുവിധം സെറ്റപ്പ് ആണല്ലോ. അപ്പം കാര്യം അത്ര ഈസി ഇല്ല, ആൾക്കാരെ പ്ലേസ് ചെയ്യാൻ അത്ര ഈസി അല്ല. പിന്നെ ഒരു ഇത് മാത്രമേ ഉള്ളായിരുന്നു, പറഞ്ഞതല്ലായിരുന്നു, വേറെയാണ്. പക്ഷെ ഇപ്പൊ ഇതെന്ന് പറയാൻ നേരത്തെ നിങ്ങൾ കൈയും ബുദ്ധിയും വെച്ചിട്ടുള്ള ഒരു പരിപാടിയാണ് നിങ്ങളെ അവസാനം ഏൽപ്പിച്ചത് അല്ലേ? മീൻസ് നമ്മള് കൈവച്ചും വർക്ക് ചെയ്യണം. അപ്പൊ നിങ്ങൾക്ക് പിന്നെ അതിന് ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നോ വല്ലതും, മീൻസ് ഒരു വിരോധം പോലെ വല്ലതും ഉണ്ടായിരുന്നോ അങ്ങനെ ചെയ്യിപ്പിച്ചതിന്? അല്ല, അതിന് നോക്കിയപ്പോ നല്ല കാര്യമാണെന്ന് തോന്നി. ആദ്യമേ ഒരു മെന്റൽ ബ്ലോക്ക് ഉണ്ടായിരിക്കും, പിന്നെ ചെയ്തു തുടങ്ങിയപ്പോ കുഴപ്പമില്ല, നല്ല അങ്ങനെ ഒരു ഓക്കെ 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 അവരോട് അങ്ങനെ ആ ഒരു വെറുപ്പ് തോന്നിയില്ല അല്ലെ ആ മാനേജ്മെന്റിനോട്? ഞാൻ വിചാരിച്ച എന്താണെന്നറിയാം, പലരും ഈ ബാംഗ്ലൂരിൽ ഇവിടെ പോയി കിടക്കും. അതിന്റെ പേരെന്താ, മറ്റേ അശോക് ലൈലാൻഡ് ഒക്കെ ഉള്ള സ്ഥലം ഉണ്ടല്ലോ, അത് കുറെ പേര് അത് പോകുന്നുണ്ട് അവിടെ. അവിടെ എന്ന് പറയാൻ നേരത്തെ ഈ കൺസൾട്ടൻസ് വഴിയാണ് അവിടെ കയറുന്നത്. പക്ഷെ അതൊരു നല്ല കാര്യമാണ്. കാര്യം ഒരുവിധം നല്ല പ്ലാറ്റ്ഫോം ആണല്ലോ അശോക് ലൈലാൻഡിന്റെ. അപ്പൊ അശോക് ലൈലാൻഡിന്റെ പ്ലാറ്റ്ഫോമിൽ കയറാൻ പറ്റുന്നതെന്ന് പറയാൻ നേരത്ത് നല്ല കാര്യമാണ്, കൺസൾട്ടൻസ് വഴി. മനസ്സിലേ? കാര്യം അപ്പൊ അങ്ങനെ പോവാൻ ആഗ്രഹിക്കുന്നവരെ പോവുള്ളൂ. അല്ലാത്തവര് ഇവിടെ നിങ്ങളെന്തായാലും പെട്ടെന്ന് തന്നെ അങ്ങനെ നീങ്ങി, അത് നല്ലതായി പോയി. അപ്പൊ ഇത് വേറെ ഒന്നും. അപ്പൊ നമ്മുടെ കാര്യത്തിലോട്ട് വരാം. ഇത് മറ്റേ ഇതാണ് കേട്ടോ, ഇത് ട്രീറ്റ്മെന്റ് പ്ലാന്റ് ആണ്. ട്രീറ്റ്മെന്റ് ഈ വെള്ളം ശുദ്ധീകരിക്കില്ലേ, അതിന്റെ പരിപാടിയാണ്. അപ്പം അത് നമ്മുടെ ഓപ്പറേറ്റർ പരിപാടിയാണ്. അപ്പൊ അതെല്ലാം പറഞ്ഞു തരും. അപ്പൊ നിങ്ങൾക്ക് മറ്റേ അത് പറഞ്ഞു തന്ന പോലെ, ഏത് അത് പറഞ്ഞു തന്ന പോലെ അത് തന്നെ. ഇന്നത്തെ പ്രോഗ്രാമിംഗ് കോപ്പൊന്നും ഇല്ല, മനസ്സിലായി? അങ്ങനെ ഒരു എന്താ പറയാ ഇന്റർഫേസ് ഒന്നും ഇല്ല. ഏത് കമ്പ്യൂട്ടറും മറ്റേ മെഷീനുമായിട്ടുള്ള ഇന്റർഫേസ്, ആ കോപ്പൊന്നും ഇല്ല. ഇത് മറ്റേ കൈവച്ചിട്ട് തിരിക്കലും, മനസ്സിലായി? പക്ഷെ ഫുൾ ടൈം വർക്ക് കാണൂല, അങ്ങനെ ഒരു ഗുണമുണ്ട്. ഈ പരിപാടിക്ക് അങ്ങനെ ഒരു ഗുണമുണ്ട്. അതായത് നിങ്ങൾ ഒരു ഷിഫ്റ്റില് 8 മണിക്കൂറാണെങ്കിൽ 4 മണിക്കൂർ 5 മണിക്കൂറേ പണി കാണുള്ളൂ. പിന്നെ വെറുതെ ഇരിക്കാം. ഷിഫ്റ്റ് കാണും, അത് കുഴപ്പമില്ല. കാര്യം അവിടെ തന്നെ ഒരു ബാ വെച്ചിട്ടുണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാര്യം അവിടെ ചെല്ലാൻ നേരത്തും പലപ്പോഴും രാവിലെ ആവുന്ന നേരത്ത് നമ്മള് പിന്നെ കണ്ണടയ്ക്കും, മനസ്സിലായി? അങ്ങനെ ഒരു ഇതുണ്ട്. കാര്യം അവര് ഉറക്കം വരുന്നില്ല. അപ്പൊ നമ്മള് ചെല്ലാൻ നേരത്ത് അവിടെ ഉറങ്ങി കിടക്കുകയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എന്തായാലും നിങ്ങൾ ഒരു കാര്യം ചെയ്യും, നിങ്ങളുടെ പേരും പിന്നെ ഇതും, അതിന്റെ പേരെന്താ, ഇങ്ങനെ ഓപ്പറേറ്റർ എന്ന് പറഞ്ഞ് വാട്സാപ്പിൽ ടൈപ്പ് ചെയ്യുക, എന്നിട്ട് റെസ്യൂമെ അപ്ലോഡ് ചെയ്യുക കേട്ടോ. ഓക്കെ, ഇത് കാണാം, നിങ്ങളുടെ പേര്, പിന്നെ ഓപ്പറേറ്റർ, പിന്നെ നിങ്ങളുടെ സ്ഥലം, ഈ 4 എണ്ണം കാണണം. എന്നിട്ട് റെസ്യൂമെ അപ്ലോഡ് ചെയ്യുക. എന്തായാലും നിങ്ങൾ വെറുതെ ടൈം കളഞ്ഞില്ല. ഇപ്പൊ എവിടെയാ വർക്ക് ചെയ്യണേ? മെഡിക്കൽ കോളേജിൽ എന്തായിട്ട്? മെഡിക്കൽ കോളേജ് സെയിൽസ്മാൻ ആയിട്ട്. ഓക്കെ. നിങ്ങൾ അങ്ങനെ ഇപ്പം വെറുതെ ബുക്കിവരെ ഞാൻ സംസാരിക്കാൻ നേരത്തെ വെറുതെ വർഷങ്ങൾ വെറുതെ ഇരിക്കുകയാണ്, മനസ്സിലായി? ഒരു പരിപാടിയും ചെയ്യില്ല. എന്തായാലും നിങ്ങൾ അപ്പം തന്നെ ബാംഗ്ലൂർ എങ്ങനെയായിരുന്നു നിങ്ങൾക്ക്? കാര്യം നിങ്ങൾക്ക് ഇഷ്ടം ഉണ്ടായിരുന്നോ? ഈ കോവിഡ് കാരണമാണോ നിങ്ങൾ തിരിച്ചു വന്നേ? അല്ലെങ്കിൽ നിങ്ങൾ അവിടെ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു? ഓക്കെ. എന്ത് ശമ്പളം തരുമായിരുന്നു? അക്കോമഡേഷൻ എത്ര പിടിക്കും? അത് വലിയ കുഴപ്പമില്ല. എങ്ങനെ അക്കോമഡേഷൻ കുഴപ്പമില്ലാത്ത അക്കോമഡേഷൻ ആണ്, അത്രയും രൂപ വലിയ കുഴപ്പമില്ല. കാര്യം വേറെ ഒന്നുമില്ല. അതും ഉണ്ടായിരുന്നു.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ എനിക്ക് അങ്ങനെ അറിയില്ല, ഈ എൻജിൻ തന്നെ നമുക്ക് അത് ഇത് ചെയ്യാൻ പറ്റുമോ, പൊളിക്കാൻ പറ്റുമോ, ഡിസ്മാൻഡിൽ ചെയ്യാൻ പറ്റുമോ എൻജിൻ? ഇല്ല. അത് ക്വാളിറ്റി കൺട്രോൾ സെക്ഷനിൽ പോയി അവര് ചെക്ക് ചെയ്ത് ആ എന്തെങ്കിലും തോന്നുകയാണെങ്കിൽ അവരാണ് ബൈബാക്ക് ചെയ്ത് ആ മനസ്സിലായില്ല, അതായത് ക്വാളിറ്റി. ഇപ്പൊ നമ്മളിപ്പോ ചെയ്തൊരു പ്രോഡക്റ്റ് ആ ഡാമേജോ എന്തെങ്കിലും ആണെങ്കിലും ആ നമ്മൾ കയറ്റി വിടുക, ആ കയറ്റി വിട്ടിട്ട് അത് നേരെ ക്വാളിറ്റി സെക്ഷനിലോട്ട് പോയി ആ അവര് ചെക്ക് ചെയ്ത് വെരിഫൈ ചെയ്തതിനു ശേഷം ആ വെളിയിലോട്ട് റിലീസ് ചെയ്യുള്ളൂ. പുള്ളിക്കോടെ അല്ല, അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത് ഈ എൻജിനകത്ത് ആക്ച്വലി എൻജിനിലെ ഒരു പാർട്ടാണ്, അത്രേ ഉള്ളൂ അല്ലേ? ഒരു ചെറിയ അകത്തുള്ള ചെറിയ ചെറിയ പാട്ടുകളൊക്കെയാണ്. അപ്പൊ എൻജിന് പല പാർട്സ് ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു എൻജിൻ എന്ന് പറഞ്ഞാൽ പല പാർട്സ് ആണ്. അതെ അതെ ഓ, ഒരു എൻജിൻ എന്ന് പറഞ്ഞാൽ പല പാർട്സ് കൊണ്ട് ഉണ്ടാക്കിയതാണ് ഒരു എൻജിൻ. അതെ അതെ അങ്ങനെയാണെങ്കിൽ അപ്പൊ ഒരു എൻജിൻ ഡിസ്മാൻഡിൽ ചെയ്യാൻ പറ്റുമല്ലോ അല്ലെ, പൊളിക്കാൻ പറ്റില്ലേ? പക്ഷെ നമ്മളൊരു എൻജിൻ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ തോന്നൂല, ഒറ്റ അടിക്ക് വാർത്തെടുത്ത പോലെയാ തോന്നുന്നത്, ഒരു മോൾഡിൽ ഉണ്ടാക്കിയെടുത്ത പോലെയാ തോന്നുന്നത് കണ്ടാൽ, അല്ലേ? കണ്ടാൽ അങ്ങനെ തോന്നുള്ളൂ അല്ലേ? നമ്മൾ നിൽക്കുന്ന അവിടെ പ്രൊഡക്ഷനിൽ ആ 13 സാധനങ്ങളാണ് അവിടെ ആ പ്രൊഡക്ഷൻ ചെയ്യുന്നത്. ഓ ഓ ഓ, പക്ഷെ നിങ്ങൾ അവരാ പ്ലാന്റില് ആ അവർക്ക് നാലോ അഞ്ചോ പ്രൊഡക്ഷൻ യൂണിറ്റ് ഉണ്ട്. ആ പലയിടത്തും കറക്റ്റ് അറിയത്തില്ല, പലയിടത്തും പലതെന്നാണ് അവിടെ ഉള്ളൊരു ആള് പറഞ്ഞത്. അല്ല, നല്ല ടീമായിരിക്കുമല്ലോ, വേറൊന്നുമല്ല കാര്യം, വേറൊന്നുമല്ല. ഹോണ്ടയ്ക്കൊക്കെ സപ്ലൈ ചെയ്യാന്ന് പറഞ്ഞാൽ അങ്ങനെ ഈസി അല്ല, മനസ്സിലായോ? ആ അവന്മാര് ഏത് ടീമുകളാന്നറിയാം, അവന്മാർക്ക് മറ്റേ ഇതുവരെ ഉള്ളവന്മാരാ, അതായത് റോബോട്ട്സ് ഒക്കെ ഉള്ളവന്മാരാ. ഏത് ആ ഹോണ്ട റോബോട്ട് ഉണ്ടാക്കുന്ന, പിന്നെ അവന്മാരെ കാറൊക്കെ നോക്കി എന്ത് ഭംഗിയാ, മനസ്സിലായോ? നമ്മള് റോട്ടിൽ കൂടെ നോക്കാൻ നേരത്തെ എത്ര ഭംഗി, അവരെല്ലാം കാറും നല്ലതാ, ജാസ്, മറ്റേ സിവിക്ക്, എന്ത് ലുക്കാണ് അതിനെല്ലാം. അപ്പൊ അത് അപ്പൊ ആ ടീമിന് സപ്ലൈ ചെയ്യുന്നവരായിരുന്നു നിങ്ങൾ അവിടെ ബാംഗ്ലൂരിൽ വർക്ക് ചെയ്ത പാർട്ടീസ്. അപ്പൊ അവര് നല്ല നല്ല മിടുക്കരാണ്, അല്ലെ പറ്റില്ല. മനസ്സിലായോ? ഒരു നല്ല സാധനം കൊടുത്തില്ലെങ്കിൽ എടുക്കില്ലല്ലോ. പിന്നെ സൺഡേ വർക്ക് ചെയ്യണമെങ്കിൽ എക്സ്ട്രാ തരും. അപ്പൊ ഒരുവിധം കുഴപ്പമില്ലായിരുന്നു, ഹാപ്പി ആയിരുന്നു അല്ലെ? ബാംഗ്ലൂർ പക്ഷെ നല്ല ഇതല്ലേ, അവിടെ ഭയങ്കര ട്രാഫിക് അല്ലേ? നമുക്ക് ഇൻഡസ്ട്രിയൽ ഏരിയയിലായിരുന്നു ആ എന്ന് പറയുന്ന ഒരു സ്ഥലത്തായിരുന്നു. അപ്പം പിന്നെ ഏറ്റൊരു നെഗറ്റീവ് എന്ന് പറയാൻ കുക്കായിട്ട് അറ്റാച്ച് പാടായിരുന്നു. എന്താണ് കുക്കിങ്ങാ? അത് നമ്മൾ തന്നെ ഉണ്ടാക്കേണ്ടി വരും അല്ലേ? അത് വേറെ ഒന്നുമില്ല, അവര് ഈ മറ്റേ ഈ സാമ്പാറിലും പഞ്ചസാര ഇടുന്നു, ഒരു മധുരമാ സാമ്പാറും. കഴിക്കാൻ പറ്റൂലെന്ന്. അത് ഞാനും അനുഭവിച്ചിട്ടുള്ള, ഞാനൊരു 3 മാസം ഉണ്ടായിരുന്നു. ഓ, ഇത് അതെന്താന്നറിയില്ല, ആ മധുരം നമുക്ക് ഭയങ്കരമായിട്ട് അങ്ങ് ഫീൽ ചെയ്യും, അത് പിന്നെ അങ്ങ് കഴിക്കാൻ തോന്നൂല. അത് കറക്റ്റ് ആണ്, അത് മാത്രമാണ് മെയിൻ. വേറെ അത് ശരി. അപ്പൊ നിങ്ങളുടെ ഏരിയയിലെ വരെ ട്രാഫിക് തലവേദനയൊന്നും ഇല്ലായിരുന്നു? ഓ, ഉള്ളൂ, തൊട്ടടുത്ത് തന്നെ അക്കോമഡേഷൻ. അത് ഞാൻ അങ്ങനെയല്ല, ഞാന് അതായത് അവിടെ വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു 10 കിലോമീറ്ററാ. അപ്പൊ അവിടുത്തെ ബസ് പോകുന്ന സ്പീഡ് കണ്ടിട്ടുണ്ടല്ലോ. അപ്പൊ നമ്മൾ ഇവിടുത്തെ ബസ്സുകാരെ ഓടിക്കുന്നതിന് നമ്മൾ ഒരിക്കലും ശപിക്കില്ല, കാര്യം ശരിയാണ്, സ്പീഡായിട്ട് ഓടിക്കുന്നത്. മറ്റേത് പതുക്കെ ഓടിച്ച് 10 കിലോമീറ്റർ പോകണമെങ്കിൽ 2 മണിക്കൂർ എടുക്കും. അന്നാ എല്ലാ 1 കിലോമീറ്ററിലും ഒരു സിഗ്നലും കാണും. അങ്ങനെ ഒരു പ്രശ്നം. എന്തായാലും ഒരു കാര്യം ചെയ്യും, എനിക്ക് നിങ്ങളൊന്ന് അയക്കി, എന്നിട്ട് ഞാൻ അവർക്ക് കൊടുക്കും കേട്ടോ, മാനേജ്മെന്റ് കൊടുത്തിട്ട്. അത് വേറെ ഒന്നുമില്ല, നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒക്കെ വെച്ചിട്ടാണ് തരുന്നത് കേട്ടോ. പിന്നെ കേരളത്തിലെ ഒരു റേറ്റേ കിട്ടുള്ളൂ, അതുകൊണ്ടാണല്ലോ നിങ്ങൾ എല്ലാവരും കേരളം വിട്ട് പല വഴി ഓടുന്നത്. അപ്പൊ കേരളത്തിലെ റേറ്റേ കിട്ടുള്ളൂ. അപ്പൊ ഞാൻ ഈ പറഞ്ഞതെല്ലാം അത് എറണാകുളം കേട്ടോ, എറണാകുളം. അപ്പൊ ഞാൻ ഈ പറഞ്ഞതെല്ലാം വെച്ചിട്ട് ഒന്ന് റെസ്യൂമേ അയച്ചോ കേട്ടോ. ഹലോ, ഒരു കാര്യം കൂടി അറിയാനുണ്ടായിരുന്നേ. അതെ, നിങ്ങളെ വേറൊന്നുമില്ല, എങ്ങനെ ഈ QA QC NDT ഇതൊക്കെ ആര് പറഞ്ഞിട്ട് കാര്യം, വേറൊന്നുമില്ല, ഇതിനൊക്കെ ജോലി കിട്ടണ്ടേ? അത് കേരളത്തിൽ എവിടെ കിട്ടും? അല്ല, ആര് പറഞ്ഞിട്ട് ഇതിനൊക്കെ പോയി ജോയിൻ ചെയ്യണം? എനിക്ക് സത്യം പറയും, പലരും ഇങ്ങനെ പറയും, ഞാൻ അതിശയിക്കാറുണ്ട്, ഇത് എങ്ങനെ ഈ ആൾക്കാര്, നിങ്ങളുടെ ഫ്രണ്ട്സ് വലിച്ചുകൊണ്ട് പോകുന്നതാണോ, മീൻസ് ഒരു കമ്പനിക്ക് വേണ്ടി? അവിടെ പഠിച്ച സീനിയറായ അവര് പറഞ്ഞതായിരുന്നു. എന്താണ് അവരെ റെഫർ ചെയ്തപ്പോൾ അങ്ങോട്ട് പോയതായിരുന്നു. അവിടുത്തെ സീനിയർ. നിങ്ങൾ ഡിപ്ലോമ പാസ്സല്ലേ? പാസ്സാണ്. പാസ്സായി കഴിഞ്ഞിട്ടാണോ ചിലവരെന്ത് ചെയ്യാന്നറിയാം, പാസ്സാവാത്ത കാരണം ആ വർഷം കളയാൻ വേണ്ടി
മനസ്സിലായി, പേപ്പർ ഉണ്ട്. അപ്പൊ ആ വർഷം എങ്ങനെയെങ്കിലും അത് മാത്രം പഠിച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ലല്ലോ, ആ പേപ്പർ മാത്രം. അങ്ങനെ പോയതാണോ അല്ല നിങ്ങൾ പാസ്സായിട്ട് കഴിഞ്ഞിട്ട് പോയതാണ്? പാസ്സായി കഴിഞ്ഞിട്ട് പോയത്. അപ്പൊ നിങ്ങളുടെ സീനിയർ റെഫർ ചെയ്ത് പോയതാണ്. അപ്പൊ നിങ്ങൾക്ക് അതിന്റെ മുമ്പേ ഐഡിയ ഉണ്ടായിരുന്നു ഈ UAQC എന്താണ്, NDT എന്താന്നൊക്കെ ഐഡിയ ഉണ്ട്? ഞാൻ വേറെ ഒന്നല്ല, ഞാൻ നോക്കിയിട്ടുണ്ട്. ഇങ്ങനെ ആൾക്കാർ വന്ന് ചെയ്യും. എന്തിനാ ചെയ്യുന്നത്? പിന്നെ പിന്നെ നിങ്ങൾ അറ്റ്ലീസ്റ്റ് എന്താ പറയാ, നിങ്ങൾ ആ ഫീൽഡ് അല്ലാതെ, ആ ഫീൽഡാന്ന് പറഞ്ഞിട്ടാണ് QAQC എന്ന് പറഞ്ഞിട്ടായിരിക്കും നിങ്ങൾ അങ്ങോട്ട് പോയത്. പക്ഷെ എന്നാലും വേറെ ജോലി തന്നപ്പോ നിങ്ങൾ അങ്ങ് ചെയ്തു. ഈ പലരും ഉണ്ട് അങ്ങനെ അല്ലാത്തവരുണ്ട്, മനസ്സിലാവണ്ട, ഇറങ്ങിത്തിരിക്കില്ല. ഇതിപ്പോ ഇവിടെ QAQC എത്ര നിങ്ങൾക്ക് ചെലവായി? ഒരു വർഷം വന്നത്തെ ഒരു വിധം ചെലവായി കാണുമല്ലോ. അല്ല പക്ഷെ പിന്നെ സ്റ്റേ വരുന്നില്ല, അത് വേറെ വരില്ലേ? അല്ല ഇവിടെ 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 പഠിക്കാൻ നിർത്ത്. അപ്പൊ അങ്ങനെയാണ് എല്ലാം കൂടി 55 ആയത്. അപ്പം നിങ്ങൾക്ക് ഇപ്പൊ ഒരു തോന്നുന്നുണ്ടോ റിഫർ ചെയ്ത പാർട്ടീസ് അവന്മാർക്ക് വല്ലതും കമ്മീഷൻ കിട്ടിക്കാണോന്ന്? അത് തീർച്ചയായിട്ടും വേറൊന്നല്ല, അവരാണ് വലിച്ചു കയറ്റണം ആക്ച്വലി, മനസ്സിലാവുന്നുണ്ടോ? കാര്യം ഞാൻ ഈ ലൈനിൽ നിൽക്കുന്നത് എനിക്കറിയാം, അതുകൊണ്ടാണ്. പിന്നെ വേറൊരു കാര്യം, നിങ്ങൾ ഈ ഡിപ്ലോമ പഠിക്കുമ്പോ QAQC കുഴപ്പമില്ല, കാര്യം വേറെ ഒന്നല്ല, എല്ലാം ഇതിലും എന്താ എല്ലാം പ്രൊഡക്ഷനിലും മാനുഫാക്ചറിങ്ങിലും ഈ QAQC ഉണ്ട്, മനസ്സിലായി? അത് അക്ഷരാർത്ഥത്തില് മറ്റേ QAQC തന്നെയല്ലേ നിങ്ങൾ പഠിക്കുന്നത്, അതായത് ക്വാളിറ്റി. അതാ ഓക്കെ. അപ്പൊ അല്ല, അത് നിങ്ങൾ ഡിപ്ലോമ പഠിക്കുന്നതിന് മുമ്പേ നിങ്ങൾക്ക് അറിയാമായിരുന്നോ അത് തന്നെ ഈ സംഭവമാണെന്നുള്ള കാര്യം? ആ ഐഡിയ ഉണ്ടായിരുന്നു, അതായത് ക്ലിയർ ആയിട്ട് ഐഡിയ ഉണ്ടായിരുന്നോ? ഇല്ലായിരുന്നു. ഓക്കെ. അത് മീൻസ് അങ്ങ് പോയി ചേർന്ന്, അത്രേ ഉള്ളൂ. എന്താണ് ഐഡിയ ഇല്ലായിരുന്നു, അത് കുഴപ്പമില്ല. പക്ഷെ NDT ടോട്ടലി എന്താ പറയാ, അതൊരു ഇതല്ലേ, ഒരു സ്ട്രെങ്ത് അല്ലേ, ഒരു അല്ലെ മെറ്റീരിയലിന്റെ സ്ട്രെങ്ത് അല്ലേ? അതിനെപ്പറ്റി കാര്യം ഇത് വേറൊന്നുമില്ല. ഇപ്പൊ ഞാൻ ഒരു കാര്യം പറയാം, ഞാൻ നോക്കിയിട്ടുണ്ട് വേറെ, ഇപ്പം ഈ ഇൻസ്ട്രുമെന്റേഷൻ പഠിക്കും, മനസ്സിലായി? ഈ പഠിക്കാൻ പോകുന്നവർക്ക് എന്ത് കോപ്പാണ് ഇൻസ്ട്രുമെന്റേഷൻ എന്നറിയില്ല. ഞാൻ ഫാക്ടറിയിൽ നിന്ന ആളാ. അതായത് ഇത് ഒരു ഇന്ത്യയിലെ വൺ ഓഫ് ദ ബെസ്റ്റ് ഫാക്ടറിയിൽ നിന്നാണ്. നമ്മുടെ ഇവിടെ ഈ ഇൻസ്ട്രുമെന്റേഷന് വലിയ വിലയൊന്നും ഇല്ല, മനസ്സിലാവല്ലോ കാര്യം? കാര്യം ക്വാളിറ്റിക്ക് വലിയ വിലയൊന്നും കൊടുക്കൂല. ഈ ഇൻസ്ട്രുമെന്റേഷന് ഭയങ്കരമായിട്ടുണ്ടെങ്കിൽ ക്വാളിറ്റി നല്ലപോലെ കൂടും, മനസ്സിലായി? അത് രസം എന്ന് പറയാൻ നേരത്ത് ഈ പഠിക്കാൻ പോകുന്നവർക്ക് ഈ ഇൻസ്ട്രുമെന്റേഷൻ കാര്യം വെളിയിൽ നിൽക്കുകയാണല്ലോ, അവർക്ക് ഈ സംഭവം അറിയില്ല. അവര് പോയി പഠിക്കും. എന്നിട്ട് നമ്മുടെ വിചാരം എന്താണെന്നറിയാം, നമ്മൾ NDT ഞാൻ പിന്നെയും കണ്ടിട്ടുണ്ട്. ഞാനിപ്പോ ഒരു പാർട്ടിക്ക് വേണ്ടി ഞാൻ വല വീശുന്നുണ്ട്, ഞാൻ പിന്നെയും കണ്ടിട്ടുണ്ട്. അതായത് ഗൾഫിൽ കിട്ടുന്നു. പക്ഷെ ഈ ഇൻസ്ട്രുമെന്റേഷൻ സാധനം ഗൾഫിലാണ്. പക്ഷെ ഇവിടെ നമ്മൾ ഒഴിവുകൾ നോക്കിക്കഴിഞ്ഞാല്, ബുധനാഴ്ച ഇപ്പൊ മലയാള മനോരമയില് ഒഴിവുകൾ നോക്കിക്കഴിഞ്ഞാല് ഇൻസ്ട്രുമെന്റേഷൻ വളരെ ചുരുക്കേ കാണുകയുള്ളൂ ഒഴിവുകൾ. ഇതാണ് സത്യം. അപ്പൊ ഞാൻ അതറിയാൻ വേണ്ടി വിളിച്ചാണ്. അപ്പൊ നിങ്ങൾ ഇങ്ങനെ മറ്റേ റെഫർ ചെയ്ത് കാരണം പോയി വിളിച്ചാൽ, അതിന്റെ മുമ്പേ നിങ്ങൾക്ക് ഐഡിയ ഇല്ലായിരുന്നു, അങ്ങ് പോയി. അത് കഴിഞ്ഞ് നിങ്ങളുടെ ലൈൻ തന്നെ കിട്ടിയില്ല, പക്ഷെ നിങ്ങൾ മുന്നോട്ട് പോയി. ഓക്കെ എന്നാ താങ്ക് യു.